ഹരിഗോവിന്ദ സിംഹനും ഗുരുനാനാക്കും അവസാനത്തെ അർജുൻ ദേവനും കുറേ കാര്യങ്ങൾ എഴുതി വെച്ച് അവസാനം അർജുൻ ദേവ് തീരുമാനിച്ചു 24 പ്രവാചകന്മാരായി സിഖ് ധർമ്മത്തിലുള്ള എല്ലാ മനുഷ്യർക്കും പരിമിതിയുണ്ട്, അവർക്ക് കുറവുകളുണ്ട്, അവരുടെ ജീവിതചര്യയിലും വാക്കുകളിലും കുറേ ഡെഫിഷ്യൻസി ഉണ്ട്, അതുകൊണ്ട് ഈ ആചാര്യന്മാരെ ഒരാളെയും ഇനി ഈശ്വരനായി പൂജിക്കേണ്ട, പകരം നന്മകളുടെ സന്ദേശങ്ങൾ മാത്രം തരുന്ന പുസ്തകമാണ് ഗ്രന്ഥസാഹിബ്. ആ പുസ്തകത്തിനെ ഗുരുവായി കണ്ടുകൊണ്ട് ഗുരു ഗ്രന്ഥസാഹിബിനെ മാത്രം പൂജിച്ചാൽ മതി. മനുഷ്യനെ ആരാധിക്കണ്ട, പ്രവാചകനെ ആരാധിക്കണ്ട, ദൈവപുത്രനെ ആരാധിക്കണ്ട, ദൈവത്തിന്റെ പ്രതിനിധിയായി വരുന്ന ആരെയും നമസ്കരിക്കണ്ട, പകരം ഈ പുസ്തകത്തിനെ മാത്രം പൂജിച്ചാൽ മതി. ആ പുസ്തകം വീട്ടിൽ വെക്കാനും പാടില്ല, ലൈബ്രറിയിൽ വെക്കാനും പാടില്ല. ലോകത്തില് വീട്ടിലും ലൈബ്രറിയിലും വെക്കാൻ പാടില്ലാത്ത ഒരേ ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് സിഖ് മത ഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ സാഹിബാണ്. എന്തുകൊണ്ട് വീട്ടിൽ വെക്കാൻ പാടില്ല? അത് ഷെൽഫിൽ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, ചിലപ്പോൾ അടുത്ത നിലയിലാണ് ഇയാൾ കിടക്കുന്നതെങ്കിൽ, വീട്ടുകാരൻ കിടക്കുന്നതെങ്കിൽ അയാളേക്കാൾ താഴെയാണ് പുസ്തകം വരിക. അതുകൊണ്ട് പുസ്തകം അവിടെ വെക്കണ്ട. മറ്റു പുസ്തകങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മറച്ചു നോക്കി തിരിച്ചു വെക്കുന്ന മാതിരി അശ്രദ്ധയോടുകൂടി തിരിച്ചു നോക്കേണ്ട അവസ്ഥ വരരുത് ഈ പുസ്തകത്തിന് എന്നുള്ളത് കൊണ്ട് അത് ലൈബ്രറിയിൽ വെക്കാനും അനുവാദമില്ല. ആ ഗ്രന്ഥത്തിനെയാണ് നമ്മൾ ഗുരുദ്വാരയിൽ പോകുമ്പോൾ പെഞ്ചാമരം കൊണ്ട് വീശിയിട്ട് അവർ പൂജിക്കാറുള്ളത്. അവിടെ ഗുരുവും ഈശ്വരനും പുസ്തകമാണ്. കാരണം മനുഷ്യന് പരിമിതിയുണ്ട്, അവതാരത്തിന് പരിമിതിയുണ്ട്, പ്രവാചകന്മാർക്ക് പരിമിതിയുണ്ട്, ദൈവപുത്രന്മാർക്കും ഋഷീശ്വരന്മാർക്കും അവർ മനുഷ്യന്റെ രൂപത്തിലും ഭാവത്തിലും ഉള്ളവരായതുകൊണ്ട് പരിമിതിയുള്ളത് കൊണ്ട് തന്നെ പറയുന്നു, അവർ പറഞ്ഞിരിക്കുന്ന വരികൾക്കും ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും സ്വാധീനമുണ്ട്. ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും സ്വാധീനമുള്ളത് കൊണ്ട് ക്രിസ്തുമതം രചിക്കപ്പെട്ടത് 273 ഏതൻസിൽ ചേർന്ന മതപണ്ഡിതന്മാരുടെ സമ്മേളനത്തില് ബൈബിള് റിഫൈൻ ചെയ്തു. 678 ഖുറാൻ ഇന്നത്തെ രൂപത്തിലായി മുഹമ്മദ് നബിക്ക് ശേഷം, യേശുദേവന് ശേഷമാണ് ബൈബിൾ ഈ രൂപത്തിൽ വന്നത്. അതേപോലെ വേദങ്ങള് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ രൂപത്തിൽ വന്നത്. മഹാഭാരതം ആദ്യം എഴുതിയത് പോലെ അല്ല ഇന്നത്തെ മഹാഭാരതം. ഈവൻ രാമായണത്തിന് പോലും മാറ്റമുണ്ട്, എല്ലാ ഗ്രന്ഥത്തിലും മാറ്റമുണ്ട്. അഡീഷൻ, ഡിലീഷൻ, മോഡിഫിക്കേഷൻ ആൻഡ് കറക്ഷൻസ് വരുത്തിയത് കൊണ്ട്, അഡീഷൻസ്, ഡിലീഷൻസ്, മോഡിഫിക്കേഷൻസ് ആൻഡ് കറക്ഷൻസ് വരുത്തിയത് കൊണ്ട്. പക്ഷേ അവയും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ ജനതയ്ക്ക് അനുയോജ്യമാം വിധത്തില് രചിക്കപ്പെട്ടതാണെന്ന് മതത്തിനെ പൂജിക്കുന്നവര്, മതത്തിനു വേണ്ടി വാദിക്കുന്നവര്, മതത്തിനു വേണ്ടി നിലകൊള്ളുന്നവര് എന്നും ഓർമ്മിക്കേണ്ടതാണ്. കാരണം എല്ലാ കാലത്തേക്കും അതിലെ എല്ലാ വരികളും ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് മതം കൈകാര്യം ചെയ്യുന്നവര് ഓർമ്മിക്കുക, എന്റെ മതം മാത്രം ശരി, എന്റെ ഈശ്വരൻ മാത്രം ശരി, എന്റെ ഗ്രന്ഥം മാത്രം ശരി, എന്റെ പ്രവാചകനോ ഋഷിവര്യനോ മാത്രം ശരി എന്ന് എപ്പോഴാണോ നമ്മൾ പറയുന്നത്, അന്ന് തുടങ്ങുന്നു ഈശ്വരന്റെ പേരിലുള്ള കോൺഫ്ലിക്റ്റ്. എന്താ കാരണം?
മതത്തിന്റെ ഗ്രന്ഥങ്ങൾ എഴുതിയത് മുഴുവനും ഈശ്വരനെ സാക്ഷി നിർത്തിയിട്ടാണ്. അതുകൊണ്ട് മതത്തിൽ പ്രശ്നം വന്നാൽ ആദ്യം പോകുന്നത് ഈശ്വരന്റെ നെഞ്ചത്തേക്കാ. അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ അവിടെ ഉദയം ചെയ്യുന്നു. മതത്തില് എന്റേത് ശരി എന്ന് എപ്പോ തുടങ്ങുന്നോ അന്ന് നമുക്ക് പ്രശ്നമുണ്ടായി. എന്റെ വഴിയിലൂടെ അല്ലാതെ സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യമല്ല. എന്റെ ഗ്രന്ഥത്തിലൂടെ വന്നാലേ നമുക്ക് ഭംഗിയായിട്ടുള്ള ജീവിതം സാധ്യമാകൂ. അതിനകത്ത് എഴുതിയിരിക്കുന്നതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് മതത്തിന്റെ അനുയായികൾ പറഞ്ഞാൽ പ്രശ്നം വരുന്നത് പല തരത്തിലുള്ള ജനങ്ങള്, പല വീക്ഷണമുള്ളവര്, പല തരത്തില് വിദ്യാഭ്യാസമുള്ളവര്, പല ചുറ്റുപാടുകളിൽ വളർന്നവര്, അവർക്ക് ഈ മതത്തിനകത്തുള്ളത് സ്വീകരിക്കാനുള്ള മനസ്സില്ല എങ്കിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞവരും സ്വീകരിക്കാൻ മനസ്സില്ലാത്തവരും തമ്മില് യുദ്ധം നടക്കും. എന്തിനു വേണ്ടിയാണോ മതമുണ്ടായത്, ഏത് മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയാണോ മതമുണ്ടായത്, അത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാ വരിക. ഭാരതത്തില് മതം എന്ന് പറയുന്ന ഹിന്ദുമതമില്ല. അത് ഹിന്ദുമതം എന്നാരെങ്കിലും പറഞ്ഞാൽ ശുദ്ധബദ്ധ. എന്താ കാരണം? ഹിന്ദു എന്ന് പറഞ്ഞ ഒരാളല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദു എന്ന് പേരായ ഒരാൾ ഇത് ഉണ്ടാക്കിയിട്ടില്ല. ആയിരക്കണക്കിന് ഋഷീശ്വരന്മാര് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിലൂടെ ആയിരക്കണക്കിന് വിഷയങ്ങളില് ആയിരക്കണക്കിന് വർഷങ്ങളായി എഴുതി വെച്ച് കുറേ പേര് കമന്ററി എഴുതി, കുറേ പേര് സബ് കമന്ററി എഴുതി, ഏതാണ്ട് 2180 ഗ്രന്ഥങ്ങള്, 10,000 വ്യാഖ്യാനങ്ങള്, 100,000 ഉപാഖ്യാനങ്ങളുള്ള ഒരു ഗ്രന്ഥ സമുച്ചയമുള്ള ഒരു ഹിന്ദു മതം, കൊട്ടേഷനില് അത് മതമല്ല സനാതനധർമ്മം. ആ സനാതനധർമ്മം മനുഷ്യന്റെ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം നാല് കാര്യത്തിന് വേണ്ടിയിട്ടാ. ധാർമ്മികമായ ജീവിതം, ധാർമ്മികമായി അർത്ഥം സമ്പാദിക്കുക, സമ്പത്തുണ്ടാക്കുക, ധാർമ്മികമായി ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക, ധാർമ്മികമായി ഇതിൽ നിന്ന് മോചനം നേടുക. ഇവിടെ കൺഫ്യൂഷൻ ഒന്നുമില്ല. പക്ഷേ ആ സനാതനധർമ്മത്തില് എത്രയെത്ര മതങ്ങളാ പിന്നീടുണ്ടായത്. അതിനകത്ത് ശിവനെ ആരാധിക്കുന്നവര് ശൈവര്, വിഷ്ണുവിനെ ആരാധിക്കുന്നവര് വൈഷ്ണവര്, ഒന്നിനെയും ആരാധിക്കാത്തവര് നാസ്തികര്. ഇവര് തമ്മില് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം മാതിരിയാ വൈഷ്ണവരും ശൈവരും തമ്മില്. ഒരാള് വെച്ച ഭക്ഷണം മറ്റേ ആള് കഴിക്കില്ല. എന്നിട്ട് ശൈവര് വെച്ച ഭക്ഷണം വൈഷ്ണവര് കഴിക്കാൻ വിശന്നിട്ട് വയ്യെങ്കില് ആരും കാണാതെ കുറച്ച് ചാണകമെടുത്ത് കയ്യിൽ വെള്ളമൊഴിച്ച് ഈ ചോറിന് ചുറ്റും ഒഴിക്കും, അകത്തല്ല പുറത്ത്. എന്നിട്ട് അത് തിന്നും. കാരണം വൈഷ്ണവര് ശൈവര് തൊട്ടത് തിന്നില്ല. വേദം എന്താ പറയാ? വിഷ്ണോ ഓസ്യ ഹൃദയം ശിവ, ശിവോ ഓസ്യ ഹൃദയം വിഷ്ണോ. ഈ മൈക്ക് കൈകാര്യം ചെയ്യുന്ന ആളുണ്ടെങ്കിൽ അതിൻ്റെ ബോസ് ഒന്ന് കൂട്ടിയാൽ ത്രോട്ട് പെയിൻ കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. എനിക്ക് എനർജി കണ്ടമാനം എടുക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ വേദങ്ങൾ പറയുന്നു, ശിവോസ്യ ഹൃദയം വിഷ്ണു, വിഷ്ണോസ്യ ഹൃദയം ശിവ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര്, ബ്രഹ്മാവും വിഷ്ണുവും ശിവനും എല്ലാം ഒന്ന് തന്നെ. ശരിക്ക് പറയാറുണ്ട്, സ ബ്രഹ്മ സ വിഷ്ണു സ ഇന്ദ്ര സ വായു സ അഗ്നി സോ ഇന്ദ്ര, എല്ലാം ഒന്ന് തന്നെയാണ്. ശരിക്ക് പറയാറുള്ള, ത്വം സ്ത്രീ ത്വം പുമാൻ ഉതവാ കുമാരി ജീർണോ ദണ്ഡേന വാഞ്ചസി ത്വം ദാദാഹം വിശ്വതോമുഖം. സ്ത്രീയും നീയാണ്, പുരുഷനും നീയാണ്,
കുമാരിയും നീയാണ്, കുമാരനും നീയാണ്. വയസ്സായ അടിപിടിച്ചുകൊണ്ട് നടക്കുന്ന ആ വൃദ്ധനും നീയാണ്, എല്ലാം നീയാണെന്ന് പറഞ്ഞ വേദങ്ങൾക്ക് കടകവിരുദ്ധമായി ശൈവരിപ്പുറത്ത്, വൈഷ്ണവരിപ്പുറത്ത്, ബൗദ്ധരപ്പുറത്ത്, ജൈന മതക്കാരിപ്പുറത്ത്, നിരീശ്വരവാദികൾ ഇപ്പുറത്ത്, മൊത്തം കൊളം. കെ ഒ എൽ എ എം വേദത്തിൽ പറഞ്ഞിട്ടില്ല, രാമായണത്തിൽ പറഞ്ഞിട്ടില്ല, ഭാരതത്തിൽ പറഞ്ഞിട്ടില്ല, ദർശനങ്ങളിൽ ഒന്നിലും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തു പറ്റി? ഈശ്വരൻ ആരെ സാക്ഷി നിർത്തി നല്ല പണ്ഡിതര് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത്, പിന്നീട് മതം കൈകാര്യം ചെയ്തവര് ചെയ്തു കൂട്ടിയ മതത്തെ മതമാക്കല്. ഇനി തിരിച്ച് ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാ പറയുന്നത്, അതുകൊണ്ടാ ഹിന്ദു മതത്തിന് എക്സാമ്പിൾ ആദ്യം എടുത്തത്. ഇനി മറ്റൊന്ന് നോക്ക, ക്രിസ്തു മതത്തില് ലാറ്റിൻ കത്തോലിക്കൻ, ശ്രീയൻ കത്തോലിക്കന്റെ പള്ളി പോവില്ല. ശ്രീയൻ കത്തോലിക്കൻ മാർത്തോമയുടെ പള്ളി പോവില്ല. മാർത്തോമാക്കാരൻ സെവൻത് ഡേ അഡ്വന്റിസ്റ്റിന്റെ പള്ളി പോവില്ല. സെവൻത് ഡേ അഡ്വന്റിസ്റ്റുകാരൻ ശിലോൺ പെന്തക്കോസ്തിന്റെ പള്ളി പോവില്ല. ശിലോൺ പെന്തക്കോസ്തുകാരൻ ഇന്ത്യ പെന്തക്കോസ്തിന്റെ പള്ളി പോവില്ല. ഇവരാരും ജാക്കോബൈറ്റിന്റെ പള്ളി പോവില്ല. ഒരൊറ്റ കർത്താവ്, ഒറ്റ ബൈബിള്, ഒറ്റ കുരിശ്, ഒറ്റ യഹോവ. എന്തിനാ 146 ജാതി? കേരളത്തിൽ 146 ജാതി ഉണ്ട്. അമേരിക്കയിൽ കഴിഞ്ഞ ജൂലൈ പോയപ്പോഴാ ഒരു പള്ളിയിൽ അച്ഛനെ കണ്ടത്, നല്ല അച്ഛനാ. അദ്ദേഹം പറഞ്ഞു 2143 ജാതികൾ അമേരിക്കയിൽ ഉണ്ടെന്ന്. 2143, അതാ നമ്പർ ഞാൻ ഓർത്തിരിക്കാം, ഒരു എക്സാജറേഷനും ഇല്ല. അദ്ദേഹം പറഞ്ഞതാ 2043 ശാഖ ക്രൈസ്തവർ അമേരിക്കയിലുണ്ട്. എന്നാലോചിച്ച് നോക്ക, ഒറ്റ യേശുദേവൻ, ഒറ്റ യഹോവ, ഒറ്റ ബൈബിള്, ഒറ്റ പുണ്യവാളന്മാർ. എന്നിട്ട് എന്തുകൊണ്ട് ഇത് പറ്റി? ഈശ്വരീയമായി ബൈബിളിനെ എഴുതിയവര് ഇതിനെ മതമാക്കുമ്പോൾ ഇത്രയും പരസ്പരം ഭിന്നിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അമേരിക്കയും ഇംഗ്ലണ്ടും യുദ്ധമുണ്ടായത് തന്നെ പ്രൊട്ടസ്റ്റന്റും കാത്തലിക്കും എന്ന വിഭാഗത്തിലാ. ഒരേ ഈശ്വരനെ മുമ്പിൽ നിർത്തിയവരാണ് പരസ്പരം ഇതാക്കിയത്. അതേപോലെ ഒരു യേശുദേവനും പറഞ്ഞിട്ടില്ല എന്റെ വഴിയിൽ കൂടെ വന്നാൽ മാത്രമേ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ. എന്തിനാ ഈ മതപരിവർത്തനം ദൈവത്തിന്റെ പേരിൽ നടത്തുന്നത്? ഇതേപോലെ ഇസ്ലാമിന്റെ നോക്ക, ഇസ്ലാം മതസ്ഥർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഒരൊറ്റ ഖുറാൻ, ഖുറാനിൽ ഒരു സ്ഥലത്തും ഷിയായും സുന്നിയും പറഞ്ഞിട്ടില്ല, മുജാഹിദീൻ പറഞ്ഞിട്ടില്ല, അഹമ്മദിയ പറഞ്ഞിട്ടില്ല, സുഫി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ ഇവരിങ്ങനെ വേറെ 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 പോകുന്നത്? ഈശ്വരീയമായി പ്രവാചകനായ മുഹമ്മദ് നബി ലോകസമക്ഷം സമർപ്പിച്ച നല്ല ചിന്താധാരകളെ മതമാക്കിയപ്പോൾ മനുഷ്യനെ ഒരുമിച്ച് കൊണ്ടുവരേണ്ടതിന് പകരം ആ മൂല്യങ്ങള് മനുഷ്യനെ സ്പ്ലിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇനി ഞാൻ വൈകുന്നേരം ഇതേ സമയത്ത് കൊല്ലത്ത് കന്റോൺമെന്റ് ഗ്രൗണ്ടില് ഞാൻ പ്രഭാഷണം നടത്തിയപ്പോ ഞാൻ അല്പം വികാരത്തോടു കൂടി പറഞ്ഞു, എന്റെ മുമ്പിൽ ധാരാളം മുസ്ലിങ്ങള് ഇരിക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു, ഒരു മതത്തോടും ഗോപാലകൃഷ്ണൻ എതിർപ്പില്ല, മതത്തെ കൈകാര്യം ചെയ്യുന്ന രീതിയോട് എതിർപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. ഇന്ത്യയില് ടെററിസ്റ്റുകള് ബോംബ് പൊട്ടിക്കുന്നത് വേണമെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം എന്ന് ഞാൻ പറയാം, പക്ഷേ പാകിസ്ഥാനില് 99.3% മുസ്ലിങ്ങളുള്ള ആ രാജ്യത്തില് എന്തിനാ ഈ ബോംബ് പൊട്ടിക്കുന്നത്? ഒരേ അള്ളാഹുവിന്റെ, ഒരേ ഖുറാന്റെ, ഒരേ ചന്ദ്രക്കലയുടെ, ഒരേ മെക്കയുടെ, ഒരേ കാബയുടെ ആരാധകര് കൊല്ലുന്നതും മുസ്ലിങ്ങള്, ചാവുന്നതും മുസ്ലിങ്ങള്, അറസ്റ്റ് ചെയ്യുന്നതും മുസ്ലിങ്ങള്, അറസ്റ്റ് ചെയ്യപ്പെടുന്നതും മുസ്ലിങ്ങള്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? മതം തെറ്റായിട്ട് ഉപയോഗിക്കുന്നു. എന്താ കാരണം? എന്റെ ഈശ്വരൻ ശരി, എന്റെ ഭാഷ ശരി, എന്റെ പന്താവ് ശരി, ഞാൻ വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും അനുചരിക്കുന്നതും ശരി എന്ന
മതത്തിന്റെ പേരില് പറയുമ്പോൾ അവിടെ വാശിയും വൈരാഗ്യവും ഉദിക്കുന്നു. ഇന്നത്തെ വിഷയം തന്നെ മതചിന്താധാരകളും മൂല്യങ്ങളും. 21-ാം നൂറ്റാണ്ടില് ഈ മതത്തിനകത്ത് ഇറങ്ങിച്ചെന്നാൽ ഞാൻ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം അതാത് കാലഘട്ടത്തില് അതാത് രാജ്യത്തിന്റെ ബൗണ്ടറിക്കകത്തുള്ള ആവശ്യങ്ങളും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അന്നത്തെ പ്രവാചകന്മാര് പ്രവാചകന്മാർക്ക് തുല്യ പദവിയുള്ളവര് എഴുതിയിരിക്കുന്ന നന്മകളില് നന്മകളെടുത്ത് അപ്രായോഗികമായത് മാറ്റി നിർത്തിയാൽ, ഞാൻ ഒരിക്കലും ഉപദേശിക്കുകയല്ല, ഈ ധർമ്മം നമ്മളെ ഒരുമിച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന ലെവലിലേക്ക് എത്താതിരിക്കില്ല. വളരെ അനുഭവത്തിന്റെ പുറത്താ പറയുന്നത്. കാസർഗോഡും കോഴിക്കോടും മലപ്പുറത്തും ഒക്കെ പോകുമ്പോ ചിലപ്പോ വേദ സന്ദേശങ്ങളാ പറയേണ്ടി വരാറുള്ളത്. ആ വേദ സന്ദേശങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഇരിക്കുന്ന പർദ്ദയിട്ട മുസ്ലിം സ്ത്രീകളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവരടുത്ത് വന്ന് പറയും, സാറേ ഞങ്ങൾ മുസ്ലിങ്ങളാണ്, നമ്മരും ഹിന്ദുക്കളാരും പർദ്ദയിടാറില്ല, എനിക്കറിയാം. അല്ല, ഞങ്ങൾ വന്നിരുന്നതിൽ പ്രശ്നമായോ? ആരാ പറഞ്ഞത് പ്രശ്നമായി എന്ന്? ഈ അടുത്ത കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ദുബായിലായിരുന്നു. ഇവിടെ വെള്ളിയാഴ്ചയാണ് അവിടെ ഹോളിഡേ. ആ വെള്ളിയാഴ്ച ദിവസം 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം അവസാനിച്ചത് 6.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാ. എത്രയോ മുസ്ലിം സ്ത്രീകൾ പർദ്ദയിട്ടതിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു, മലയാളികളാണ്, അവരിരിക്കുന്നുണ്ടായിരുന്നു. ആ മുസ്ലിം സ്ത്രീകളെല്ലാം കൈ കെട്ടി കണ്ണടച്ചിരുന്ന ചില മൂല്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർ ശരിക്ക് കരയുന്നുണ്ടായിരുന്നു, അക്ഷരാർത്ഥത്തിൽ അവർ കരയുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു, നന്മ നിറഞ്ഞ ഈ മതത്തിനകത്ത് ഇന്നത്തെ കാലഘട്ടത്തിനാവശ്യമില്ലാത്തത് ഒന്ന് മാറ്റി നിർത്തി അതിനകത്തെ ധാർമ്മിക മൂല്യങ്ങള് ഇപ്പുറത്തേക്കെടുത്ത് പറഞ്ഞുകൊടുത്താൽ മനസ്സിലാകുന്ന ഭാഷയില് കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക്, കേൾക്കാൻ സൗകര്യമുള്ള സമയത്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ കേൾപ്പിക്കാൻ യോഗ്യതയുള്ളവര് കേൾപ്പിച്ചാൽ കേട്ടവർക്ക് അതെടുക്കാൻ ഒരു വിഷമവും ഉണ്ടാവില്ല. കേൾപ്പിക്കേണ്ട കാര്യങ്ങള് കേൾപ്പിക്കേണ്ടതുപോലെ കേൾപ്പിക്കേണ്ടവര് കേൾപ്പിക്കേണ്ട സമയത്ത് കേൾപ്പിച്ചാൽ കേട്ടവർക്ക് അത് ഉൾക്കൊള്ളാൻ ഒരു വിഷമവും ഉണ്ടാവില്ല.